ഹലോ, എല്ലാവർക്കും സാറാസ് കുക്കിംഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ പൊരിച്ചിട്ടെല്ലാം വെക്കുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ പെരുന്നാളിനെല്ലാം ഉണ്ടാക്കി നോക്കാൻ പറ്റിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മൾ ബിരിയാണി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ പറയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെക്കല് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലല്ലേ. അപ്പോൾ അതുകൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് വെളുത്തുള്ളി, അതായത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും, കണ്ട ഈ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക്, പച്ചമുളക് 10 എണ്ണം വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇഞ്ചിൻ്റെ അളവ് കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനിയിത് മിക്സിൻ്റെ ഇട്ടിട്ട് നല്ലോണം തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ചിക്കൻ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഇതാ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമെല്ലാം നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് ബിരിയാണി പീസ് എന്നെല്ലാം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ചിക്കന് നമ്മൾ മസാലക്കകത്ത് ഇടേണ്ട ചിക്കനാണ് കേട്ടോ. ചിക്കൻ്റെ കുറച്ച് ചെറിയൊരു പാർട്സും പിന്നെ ചെറിയൊരു കഷ്ണമെല്ലാമാണ് അത് അട മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ചിക്കന് പൊരിച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അത് മാരിനേറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇത് ഒന്ന് മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഈ ഒരു ബൗളിൽ ഞാൻ 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ എല്ലാം പേസ്റ്റ് ഉണ്ടല്ലോ അതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങൻ്റെ നീര് നല്ലോണം പീനിറ്റ് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരു ഉണ്ടാകാൻ പാടില്ല കേട്ടോ, കുരു പെടാൻ പറ്റൂല. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം തന്നെ മിക്സാക്കി എടുക്കുക. പിന്നെ ചെറുനാരങ്ങൻ്റെ നീര് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ചിക്കൻ നല്ലോണം തന്നെ പിടിപ്പിക്കുക. ഇപ്പം ഞാൻ വെള്ളം ചേർക്കുന്നില്ല, ഇപ്പം നല്ലോണം തന്നെ മിക്സാക്കിയിട്ട് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേർക്കുക കേട്ടോ. ഇപ്പം ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ മസാലയിലും നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമെല്ലാം ചേർത്തിട്ട് നല്ലോണം തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1/2 മണിക്കൂർ വരെ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചിക്കന് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്കിനിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്നും ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഈ ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്നെല്ലാം വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കല് ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ സാധാ ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുക്കുന്ന പോലെ തന്നെ ഇതും ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ കുറേ ഓയിലൊന്നും ഒഴിച്ചിട്ട് അങ്ങനെ മുക്കിയെടുത്തിട്ട് ഇങ്ങനെ ഒന്നും ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ചിക്കൻ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ചിക്കൻ്റെ ആ കാലെല്ലാം വെന്ത് വരാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അങ്ങനെ ഇതാ ചിക്കന് 2 ഭാഗവും നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷവും നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാനിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. മസാലയിൽ ഉണ്ടാക്കുമ്പോൾ എൻ്റെ എല്ലാം വീട്ടിൽ നിന്ന് ഇങ്ങനെ ഗീയും വെളിച്ചെണ്ണയും രണ്ടും പേതി ആയിട്ടാണ് മസാല ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കൽ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 വലിയ ഉള്ളി നീളത്തിലായിട്ട് നേർങ്ങനെയായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. നമ്മൾ ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല നേർത്ത രീതിയിലായിട്ട് തന്നെ കട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള ആ പച്ചമുളകിയും മിഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം പേസ്റ്റ് ഉണ്ടല്ലോ അത് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം തന്നെ മിക്സാക്കി എടുക്കുക. ഇനി ഉള്ളി നല്ലോണം തന്നെ വഴണ്ടു വരണം. ആ നല്ലോണം തന്നെ ഉടഞ്ഞ് വരുന്നത് വരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്കാക്കി എടുക്കുക.
ഉള്ളി അട ആയി വരുന്ന സമയം കൊണ്ട് നമുക്കിനി ചോറ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനകത്ത് ഈ ഒരു ബോളിന് 1 കിലോ ബിരിയാണി അരി, അതായത് നേരിയരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ഭാഗത്തല്ലോ ഇനി ബിരിയാണി ഉണ്ടാക്കുന്ന അരിക്ക് നേരിയരി എന്നിട്ടാണ് പറയൽ. ജീരകശാല റൈസല്ലോ ഇനി പറയലുണ്ട്. അത് 1 കിലോ ആണ്. 1 കിലോ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു അരി വെച്ചിട്ട് ചെയ്താൽ നമ്മുടെ ബിരിയാണിൻ്റെ ആ ഒരു മണവും ടേസ്റ്റ് എല്ലാം കിട്ടും. പിന്നെ ഇത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ മന്തിയൽ ഉണ്ടാക്കുന്ന പോലെ അരി കഴുകിയിട്ട് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അരി കഴുകിയെടുത്തിട്ട് ഞാനിപ്പോൾ അത് ഇടാ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും പതി പതി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. 2 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിലായിട്ട് നേർക്കിനായിട്ടിനെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതുപോലെ നീളത്തിലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉള്ളി ഫുള്ളായിട്ടിനെ ഒന്ന് കുറച്ച് വറുത്തെടുക്കാനും ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ ഇത്. പിന്നെ ഇനി ഇത് നല്ലോണം തന്നെ ഫ്രൈ ആക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഉള്ളി കളർ മാറിയിട്ടും ഫ്രൈ ആയിട്ടെല്ലാം വരാൻ വേണ്ടിയിട്ട് കുറച്ചധികം ടൈം തന്നെ എടുക്കൂ. അപ്പോൾ ഇത് ഉള്ളി ഇടാൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്. നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ദമ്മലിട്ടതിന് ശേഷം അതിൻ്റെ മേലിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് മാറ്റുന്നുണ്ട്. കുറച്ച് നമുക്ക് ചോറുണ്ടാക്കുമ്പോൾ വേണ്ടതാണ്. അതൊരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. കാരണം അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇട്ടാൽ തന്നെ ആരും അങ്ങനെ കഴിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ ഇത് ഞാൻ വീട്ടിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഡെക്കറേഷനിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പാനിൽ തന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമല്ലോ നല്ലോണം തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ആ അരിയാണിത്. നമ്മളിങ്ങനെ വറുത്തെടുത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കല് കേട്ടോ. ബിരിയാണി ഇങ്ങനെ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ഇതിൽ ഒറ്റ വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം തന്നെ മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇത് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കൈ ഇളക്കാണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു അരി നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് കൈമല്ലി തൊട്ട് നോക്കുന്ന സമയത്ത് ഒരു അരി തെരിതെരി പോലെ ഉണ്ടാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് നിർത്താം. ഈ ഒരു ഇളക്കൽ അങ്ങ് നിർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങ് ഇതുപോലെ മിക്സ് ആക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ട് പോലെ ഉണ്ടാവും. വറുത്ത് കഴിഞ്ഞാൽ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് അരി ഇട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ആ ഒരു രീതിയിലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല. അങ്ങനെയാണ് കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മൾ ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു നെയ്ച്ചോറ് വെക്കുന്ന ഈ ഒരു സ്റ്റെപ്പ്, അതായത് നമ്മൾ ഈ ചോറ് വെക്കുന്ന ഒരു സ്റ്റെപ്പ് നല്ല കറക്റ്റായി കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി തന്നെ അടിപൊളിയാവും കേട്ടോ. ചോറ് വെന്ത് കുഴഞ്ഞൊന്നും പോവാണ്ട് നല്ലതിൽക്ക് തന്നെ കിട്ടും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിത് അടച്ച് വെച്ചിട്ട് ഇനിയിത് മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചോറ് അങ്ങ് റെഡിയായി വരട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയില്ല. അപ്പോൾ മസാലേൻ്റെ ഉള്ളിയെല്ലാം ഇവിടെ നല്ലോണം തന്നെ വയൻ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 4 തക്കാളി നീളത്തിലായിട്ട് കട്ട് ചെയ്ത് നിർത്തിയാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുങ്ങനെ ഒരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പുളിനാരങ്ങൻ്റെ നീര് പീനെടുത്താലും മതി. 1 പുളിനാരങ്ങൻ്റെ നീര് പീനെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇവിടെ തൈരും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കനില്ലേ, ആ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ മസാല ഉണ്ടാക്കുമ്പോൾ ചിക്കനിൽ ഇട്ട് കൊടുത്ത കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ്റെ ആ പാർട്സെല്ലാം മാറ്റിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം തന്നെ മിക്സ് ആക്കിയിട്ട് ഈ തക്കാളിയിൽ ഉടയുന്നത് വരെ ഒന്ന് കുക്കാക്കി എടുക്കുക.
അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്കാക്കി എടുക്കുന്നത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചോറ് ഏകദേശം ഇടായിട്ടുണ്ട്. ഇനിയിത് മേലിലുള്ളത് തായലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, തായലുള്ളത് മേലിലൊന്ന് ആയി കൊടുക്കുക. ഇതുപോലെ അപ്പുറിപ്പുറയിലും മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ലെവൽ ചെയ്തെടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലാക്കി വെക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ചെറിയ തീയിലാക്കി വെക്കുക. അതാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തക്കാളിയും ഉള്ളിയെല്ലാം ഇട്ടുകൊടുത്തിട്ടില്ലേനുവാ, അത് തക്കാളിയെല്ലാം ഇവിടെ നല്ലോണം തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇല്ലേ, ആ ചിക്കൻ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനും കൂടി ഇട്ടിട്ട് ഇത് നല്ലോണം തന്നെ മസാല എല്ലാം എടുത്തൊന്നും ആയി കൊടുക്കുക. ആ ചിക്കൻ്റെ എല്ലാം ഫ്ലേവർ ഇതിൽ നല്ലോണം തന്നെ ആയിക്കോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും പൊതീന എല്ലാം ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് കുറേ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പൊതീന കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം ഇത് വീണ്ടും നല്ലോണം തന്നെ എല്ലായിടത്തും മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ എല്ലാം ഫ്ലേവർ ഈ മസാലയിലും നല്ലോണം തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഇടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചോറ് നല്ലോണം തന്നെ വെന്ത് വരണ്ട, ഒരു 90-95% അത്ര മതി കേട്ടോ. ബാക്കി നമ്മൾ ദമ്മാക്കി എടുക്കുമല്ലോ, ആ ഒരു സമയത്ത് വെന്ത് വന്നോളൂ, അങ്ങനെയാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം വെന്ത് വന്നിട്ട് എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചോറിടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ബിരിയാണിയിൽ അല്ല ചോറിൽ ഒഴിക്കുന്ന ആ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ആ ഒരു രീതിയിലായിട്ടാണ് കേട്ടോ ആ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ആ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ ഇട്ടിട്ടും 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതാ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ നെയ്ച്ചോറ് ഉണ്ടാക്കിയ ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ഫുള്ളാക്കി നമ്മൾ ആ നെയ്ച്ചോറ് ഇല്ലയിൽ നിന്ന് പകുതി നെയ്ച്ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുണ്ടേനു. ഇനി നമ്മൾ ഇതിൻ്റെ മേലിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഫുള്ളായിട്ടുള്ള മസാല ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല പൊടിയും പിന്നെ ഇതിൻ്റെ മേലിലായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലിലായിട്ട് ഒരു ചെറുനാരങ്ങൻ്റെ നീര് നല്ലോണം പീനെടുത്തിട്ട് ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് 1 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം തന്നെ മിക്സാക്കി എടുത്തതാണ്. നമ്മളെ ചോറിന് നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ടേസ്റ്റിനെ അങ്ങനെ ബാധിക്കുന്ന കേസൊന്നുമല്ല, നല്ലൊരു കാണാനൊരു നല്ലൊരു ഭംഗി വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി ഈ മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അവിടെ മാറ്റി വെച്ചിട്ടുള്ള ആ ചോറില്ലേ, ആ ചോറ് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് നേരത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ദമ്മിങ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി ഇതിൻ്റെ മേലൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കലാണ്. ആ മഞ്ഞവെള്ളം ആ ഫുള്ളായിട്ട് ഇതിൻ്റെ മേലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലിലായിട്ട് മല്ലിച്ചപ്പും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഞാൻ നേരത്തെ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ചിക്കന് മാറ്റി വെച്ചിനു കേട്ടോ. ആ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേനു. കുറച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ അണ്ടിപ്പരിപ്പും ഉള്ളിയൊന്നും ഫ്രൈ ചെയ്തിട്ടൊന്നും വെക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. പൊതുവേ അണ്ടിപ്പരിപ്പും മുന്തിരിയും തീരെ വെക്കൂല, കാരണം ആ മുന്തിരിയിലൊന്നും കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും തോന്നില്ലല്ലോ. എന്തോ പോലെയല്ലേ, അങ്ങനെ ചെയ്യലില്ലേനു. പിന്നെ ഇതൊരു ഫോട്ടോയിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ട് ഇതാ ഇത് വീണ്ടും അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് 1-5 മിനിറ്റ് അങ്ങനെ ഇനി ദം ചെയ്തെടുക്കുക.
അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതാ തുറന്നു നോക്കിയിട്ടുണ്ട്. നമ്മൾ ദം പൊട്ടിക്കുമ്പോൾ ഒരു മണിക്കൂർ ഇങ്ങനെ ദം ഇട്ടപാടെ തന്നെ തുറക്കാണ്ട് നിൽക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞ് ദം പൊട്ടിച്ചാൽ ഇങ്ങനെ ആക്കുന്നതിന് ദം പൊട്ടിക്കാന്നാണ് കേട്ടോ പറയല്. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ആ ദമ്മെല്ലാം ഇറങ്ങിയിട്ട് ആ മസാലയെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊരിച്ച ചിക്കൻ ബിരിയാണി, അതായത് ചിക്കൻ പൊരിച്ച ബിരിയാണീൻ്റെ റെസിപ്പി. പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ പെരുന്നാളിലല്ലോ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. സാധാ ചിക്കൻ ബിരിയാണിയെല്ലാം വെച്ചാൽ എനിക്കെല്ലാം ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി വെക്കുന്നതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മറക്കാത്ത ഫീഡ്ബാക്സും കൂടി അറിയിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ല റെസിപ്പിയായിട്ടും മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് കാണാം. പിന്നൊരു കാര്യം, നമ്മൾ ഈ ബിരിയാണീൻ്റെ കൂടെ സൈഡായിട്ട് വയ്ക്കുന്ന ബിരിയാണി ചമ്മന്തിൻ്റെ റെസിപ്പിയെല്ലാം ആദ്യം ചെയ്തിനേനു, അത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ താങ്ക് യു.